വെൽക്കം ബാക്ക്. നമ്മൾ ഇന്ന് നെയിമിങ് ചലഞ്ചാണ്. പേര് ഞാൻ മേലെ പോട്ടേക്കാം, എല്ലാം കണ്ടോളി. ഫസ്റ്റ് ലെറ്ററായ ഡിക്ക് നമ്മൾ കഴിക്കാൻ പോകുന്നത് ഡയറി മിൽക്കാണ്. അതമ്മ വന്നതാണ് കാപ്പി കൊണ്ട് ഇഷ്ടമല്ല. ഇത് പൊട്ടിക്കണം തന്നെ ഒരു പണി. യെസ്, അടുത്ത ലെറ്ററായി ഇക്ക് നമ്മൾ എടുക്കുന്നത് ഇതാണ് വാട്ടർ, ഇലഞ്ഞാൽ വെള്ളം. കുറച്ചാണ് ഒഴിക്കുന്നത്. അടുത്തതായിട്ട് ടീ ആണ്. ടീക്ക് നമ്മൾ ടീ തന്നെയാണ് കുടിക്കുന്നത്. ടീ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും, കണ്ടോളൂ. സ്ട്രോങ് ആണ്. സാധനം അടിപൊളി. എച്ചിന് നമ്മൾ എടുത്തിട്ട് വരാം. എച്ചിന് നമ്മൾ ഹോർലിക്സ് ആണ് എടുക്കുന്നത്. ഹോർലിക്സ് എല്ലാം തീർന്ന് ഞാൻ മക്കി തീർത്ത് എച്ചും കഴിഞ്ഞു. ഇതിട്ട് ഏക്ക് നമ്മൾ അയ്യോ ഊതിയതായിരുന്നു ഗൈസ്, മൊത്തം മുക്കിലൊക്കെയായി. ഏക്ക് നമ്മൾ അവിലാണ് എടുക്കുന്നത്. നമ്മൾ സജസ്റ്റ് ചെയ്തത് ബീപ്ത എന്നുള്ള പേരാണ്. ഒരു ഈ കുറവുണ്ട്, നിങ്ങളത് നോക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അടുത്ത ലെറ്റർ കമൻറ്റ് ചെയ്യണേ.